പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് വിശുദ്ധായ സ്നേഹം. ഇന്നത്തെ വചനത്തിൽ മംഗളവാർത്ത, മനുഷ്യരക്ഷയ്ക്കുള്ള മംഗളവാർത്തയാണ് ഇന്നത്തെ വചനത്തിൽ അറിയിക്കുന്നത്. ഇസ്രായേൽ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് മംഗളവാർത്തയ്ക്കുണ്ട്. ഇസ്രായേൽ നാട്ടില് നിരവധി ആളുകൾ രക്ഷകന്റെ വരവിനെ പാർത്തുകൊണ്ട് കാത്തിരുന്നു. പ്രവാചകന്മാര് രക്ഷകനെ പറ്റിയുള്ള ആ ചിന്ത അവരെ ഊട്ടി വളർത്തിയിരുന്നു. പ്രവാചകരുടെ പുസ്തകത്തിൽ പറയുന്നത്, ആകാശത്തുനിന്നും മഞ്ഞുതുള്ളികൾ വർഷിക്കുന്നത് പോലെ ഞങ്ങൾക്കൊരു രക്ഷകനെ തരിക. രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അത് പൂർത്തീകരിക്കുന്നത്, അതിന് ആരംഭം കുറിക്കുന്നത് മംഗളവാർത്തയോടുകൂടിയാണ്. പഴയ നിയമത്തിലേക്ക് കടന്നു ചെന്നാൽ ദൈവം ഉൽപ്പത്തിയുടെ പുസ്തകത്തില് 3-ാം അധ്യായം 8 മുതൽ 24 വചനങ്ങളിൽ പറയുന്നു. മനോഹരമായ ഏതേൻ തോട്ടം, അവിടെ ആദിമാതാപിതാക്കന്മാർ ആദോഹവായിരുന്നു. അവർക്ക് ദൈവം കൽപ്പന നൽകി നന്മതിന്മകളുടെ വൃക്ഷത്തിന്റെ അനുഭവിച്ചു. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാൽ സാത്താൻ പറഞ്ഞു, നിങ്ങൾക്ക് അനുഭവിച്ചാൽ ദൈവത്തെ പോലെയാണ്. അങ്ങനെ അവര് സാത്താന്റെ വചനം കേട്ട് ദൈവത്തിന്റെ കൽപ്പനയ്ക്ക് പുറം തിരിഞ്ഞു നിന്നപ്പോഴ് ആദിമാതാപിതാക്കളുടെ അനുസരണയില്ലായ്മ, ദൈവത്തിനെതിരെ പുറം തിരിഞ്ഞു നിൽക്കുക, ദൈവത്തെ പോലെ ആകുമെന്നുള്ള സാത്താന്റെ ചിന്തയ്ക്ക് തങ്ങൾ തന്നെ വശംവദരായിട്ട് അങ്ങനെ പ്രവർത്തിക്കുക, അതുകൊണ്ട് ശിക്ഷ വരിക. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവരുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. ഇവർക്ക് ശിക്ഷ പറയുന്നു, സാത്താനോട് അവരുടെ ശിക്ഷ പറയുന്നു, ഈ മണ്ണിൽ കൂടി ഇടഞ്ഞു നടക്കും. അവരോട് പറയുകയാണ്, സാത്താൻ പറയുക, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതി അവരുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുതയുള്ളാക്കും, അവൻ നിന്റെ തല തകർക്കും. അപ്പോൾ രക്ഷയെ പറ്റിയുള്ള ആദിമമായിട്ടുള്ള ഒരു ഉൾക്കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. സ്ത്രീയുടെ സന്തതി തിന്മയുടെ ശക്തികളെ അതിജീവിക്കും, അതിനെതിരെ വിജയം പ്രാപിക്കും എന്നുള്ള ചിന്ത. ആദത്തോട് പറയുന്നത്, മണ്ണിൽ നിന്നെടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതിലെ നെറ്റിയിലെ വിയർപ്പുകൊണ്ട ഭക്ഷണം സമ്പാദിക്കുന്നു. അപ്പൊ സ്ത്രീക്കും സ്ത്രീയോട് പറയുന്നു, നിന്റെ കഷ്ടതകൾ വർദ്ധിക്കും. ആദത്തോട് പറയുന്നത്, നീ അധ്വാനിച്ച് ജീവിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആദിമ കാലത്ത് തന്നെ സൃഷ്ടിയുടെ പുസ്തകത്തിൽ തന്നെ പറയുന്നത്, രക്ഷകനെ പറ്റിയുള്ള ഒരു പ്രതീക്ഷ മനുഷ്യവംശത്തെ തള്ളിക്കളയാതെ രക്ഷകനെ അയക്കുമെന്നുള്ള ചിന്ത നമുക്ക് കാണാനായിട്ട്. മംഗളവാർത്ത അറിയിപ്പ്, മംഗളവാർത്ത അറിയിക്കുകയാണ്. അതുകൊണ്ട് സുവിശേഷം എന്ന് പറയുന്നത്, നമ്മുടെ സുവിശേഷം എന്ന് പറയാം. അപ്പൊ മംഗളവാർത്ത അറിയിക്കുന്നതാണ് സുവിശേഷം. ഗബ്രിയേൽ ദൂതൻ അതാണ് പറയാ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. മറിയം ദൈവകൃപ നിറഞ്ഞവളാണ്. അതുകൊണ്ടാണ് ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ഈ കൃപ എന്നുള്ളതിന് കാരിസ് എന്ന വാക്കാണ്. ഇതിന്റെ അർത്ഥം കൃപയായവൾ എന്നാണ്. കാരിസ് എന്ന് പറഞ്ഞാൽ കൃപയായവൾ. മറിയം കൃപയായവളാണ്. മറിയം ലോകത്തിലുള്ള കൃപയായി.
പഴയ നിയമത്തില് ദൈവം അബ്രാഹത്തോട് നീ ഒരു അനുഗ്രഹമായിരിക്കും. അതുപോലെ മാതാവെന്ന് ദൈവം പറയുകയാണ് നീ കൃപയായവളാണ്, നീ കൃപ നിറഞ്ഞവളാണ്. നമ്മൾ പ്രാർത്ഥനയിലാണ് നന്മ നിറഞ്ഞ മറിയം. ഈ മംഗളവാർത്ത അറിയിപ്പ് ഇത് രക്ഷാകരീകരണത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. അതാണ് കർത്താവിനെ മാലാഖ ചെയ്തത്. എല്ലാ ദിവസവും കർത്താവിനെ മാലാഖ ചെല്ലുമ്പോൾ രക്ഷാകരീക ചരിത്രത്തിലെ കാര്യങ്ങൾ അനുസ്മരിക്കുകയാണ്. കർത്താവിനെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വഹിച്ചു, പരിശുദ്ധാത്മാവാൻ പറയുന്നത്. അപ്പോൾ മാതാവ് ചോദിക്കുന്നത് എങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മാവിന്റെ മേലെ ആവസിക്കും, പരിശുദ്ധാത്മാവിന്റെ മേലെ ആവസിക്കും. ഒരു ഈശോ എന്ന് പേര് തന്നാണ്. മറിയം അസ്വസ്ഥയായി. ദിയാതറാസോ, ഇതാണ് അസ്വസ്ഥത എന്നതിന്റെ ഗ്രീക്ക് വാക്ക്. ദിയാതറാസോ എന്ന് വെച്ചാൽ അസ്വസ്ഥയായ ഹൃദയത്തിൽ സംവദിക്കാൻ എന്നാണ് വാക്കിന്റെ അർത്ഥം. മറിയമിനെ പുരുഷനെ അറിയുന്നില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിൽ കന്യകയായി തുടരാനുള്ള മറിയത്തിന്റെ അഭിവാഞ്ഛയാണ് ഇവിടെ പറയുന്നത്. അതാണ് മറുപടി പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും, ഇതിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധനായിരിക്കും. ഈശോ എന്ന നാമധേയം, ഈശോ എന്ന് പറഞ്ഞാൽ രക്ഷകൻ. പരിമത്തില് യഹോശുവ ലോപിച്ച് യോശുവായ അതിൽ നിന്നാണ് സുറിയാനിലാണ് ഈശോ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഇസ്രായേലിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ മംഗളവാർത്താ ദേവാലയം കത്തോലിക്കന്റെ കയ്യിലാണ്. ഇസ്രായേൽ ചെന്ന പല ദേവാലയങ്ങളുടെ പുരാതനമായി ചിലത് ഓർത്തഡോക്സ് സഭകളുടെ കയ്യിലാണ്, ചിലത് കത്തോലിക്കരുടെ കയ്യിലാണ്. ചില ദേവാലയങ്ങൾക്ക് എല്ലാ സഭകൾക്കും അവകാശമുണ്ട്. ഇങ്ങനെയാണ്. ഈ ദേവാലയം കത്തോലിക്ക ദേവാലയമാണ്, പുതുക്കിപ്പണിത ദേവാലയമാണ്. ഇതിന്റെ താഴത്തെ നിലയിൽ ഒരു ബ്രോഡ്വേയുണ്ട്, അവിടെയാണ് മംഗളവാർത്ത നടന്ന സ്ഥലം. നസ്രത്തിലാണ്, നസ്രത്തിൽ വെച്ചാണ് മംഗളവാർത്ത നടക്കുന്നത്. ഇതിന്റെ ഒരു പ്ലോട്ടോ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെയാണ് ദേവാലയം സംവിധാനം ചെയ്തിരിക്കുന്നത്. മാർപ്പാപ്പന്മാര് ഇസ്രായേലിൽ സന്ദർശിച്ചപ്പോൾ ആറാമൻ മാർപ്പാപ്പ മുതൽ സന്ദർശിച്ച അവസരത്തില് പ്രധാനപ്പെട്ട അവിടുത്തെ സ്ഥലങ്ങള് ഈ ദേവാലയം അടക്കം കാണുകയുടെ വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. 1998 ഒരു ഗ്രൂപ്പിലൂടെ 18 അച്ഛന്മാർ കൂടി ഇവിടെ സന്ദർശനം നടത്തിയത്. ഞായറാഴ്ചയായിരുന്നു ഈ ദേവാലയത്തില് പ്രധാനപ്പെട്ട സ്ഥലത്ത് ഞാനാണ് പ്രധാന കാരണമായി വിശുദ്ധ ബലി അർപ്പിച്ചത്. ഓരോ സ്ഥലത്തും ഓരോ അച്ഛന്മാരും പ്രധാന കാർമ്മികന്മാരായിരുന്നു. ഇവിടെ മംഗളവാർത്ത ദേവാലയത്തിൽ എനിക്കാണ് അതിന് അവസരം ലഭിച്ചത്. രക്ഷാകര ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന സംഭവമാണ് മംഗളവാർത്ത. മാതാവ് ഇതാ കർത്താവിന്റെ ദാസ്യത്തിന്റെ വചനം പോലെ ഇനി ഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് രക്ഷാകര ചരിത്രം ഒരു യാഥാർത്ഥ്യമായിട്ട് തീരുന്നത്. മാതാവിന്റെ സമ്മതം ആവശ്യമായിരുന്നു. ദൈവിക സന്ദേശവാഹകനാണ് ഗബ്രിയേൽ ദൂതൻ. 7 മുഖ്യദൂതന്മാരെ പറ്റിയാണ് യഹൂദന്മാര് വിശ്വസിച്ചിരുന്നത്. അതിൽ മാലാഖമാരുടെ തലവനാണ് മിഖായേൽ. പിശാചിൽ നിന്ന് സംരക്ഷണം കൊടുക്കുന്ന മാലാഖയാണ് മിഖായേൽ. രണ്ടാമതായിട്ട് യോഫിയേൽ, അവരുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിട്ട് അവരുടെ പേര് നമുക്കറിയാം. വിജ്ഞാനത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും മധ്യസ്ഥനാണ് യോഫിയേൽ. മൂന്നാമതായിട്ട് കെമുവേൽ, തകർന്ന ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന മാലാഖയാണ്, മുഖ്യദൂതനാണ് കെമുവേൽ. ബന്ധങ്ങൾ തകരാതിരിക്കാനായിട്ട് കെമുവേലിന്റെ മധ്യസ്ഥ
ദിവസം പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. ഗബ്രിയേൽ ദൂതൻ ദൈവിക സന്ദേശവാഹകൻ മാതാവിന്റെ അടുക്കിലേക്ക് അയച്ചത് ഗബ്രിയേൽ ദൂതനെയാണ്. റഫായേൽ വിവാദത്തിന്റെയും ആരോഗ്യത്തിന്റെയും മധ്യസ്ഥനാണ് റഫായേൽ മാലാഖ. ഊറിയെ സമാധാനത്തിന്റെ മാലാഖയാണ് ഊറിയെ. സദിക്കിയെ ക്ഷമ വിട്ടുവീഴ്ച ഇതിന്റെ എല്ലാവരും മധ്യസ്ഥനാണ് ഊറിയെ. സദിക്കിയെ ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും മധ്യസ്ഥനാണ് സദിക്കിയെ. മറിയം സമ്മതം നൽകിയ രക്ഷാകരത്തിൽ ഒരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതുപോലെ വ്യക്തികളുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോ തീരുമാനത്തിനും അതിൻ്റെതായിട്ടുള്ള വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. മാതാവിന്റെ ജീവിതത്തിൽ രക്ഷകന്റെ അമ്മ എന്നുള്ള നിലയിൽ പിന്നീട് യേശുവിനോടൊപ്പം എല്ലാത്തിനും സാക്ഷിയായിട്ട് കാലുകളിലും കുരിശു വരെ നടന്നു നീങ്ങിയ പരിശുദ്ധ അമ്മ. ഇത് തീരുമാനത്തിന്റെ തുടർച്ചയാണ്. അതുകൊണ്ടാണ് മാതാവ് സകരക്ഷകയായിരിക്കുന്നത്. മാതാവ് നമ്മുടെ എല്ലാവരുടെയും അമ്മയായിരിക്കുന്നത്, നമ്മുടെ എല്ലാവരുടെയും സ്വർഗീയ മധ്യസ്ഥയായിരിക്കുന്നത്. അതുകൊണ്ടാണ് അതുപോലെ വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കലായിരുന്നു. ഉദാഹരണം പറഞ്ഞ ഒരാൾ ജീവിതാവസ്ഥ പ്രവേശിക്കുക, വിവാഹം കഴിക്കുമ്പോൾ ഒരു ജീവിത പങ്കാളിയെ സ്വീകരിക്കുമ്പോൾ ആ വ്യക്തിയോട് ഒന്നിച്ച് ജീവിതത്തിലെ സുഹൃത്തുക്കളൊക്കെ പങ്കിട്ടുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഒന്നിച്ചായിരിക്കാൻ ഇങ്ങനെ ഒരു തീരുമാനമായിരുന്നു. ചില കുടുംബങ്ങളൊക്കെ തകർന്നു പോകുന്നുണ്ടെങ്കിലും അതിന്റെ വൈദ്യുതപരമാണ്. കുടുംബത്തിൽ മക്കൾ, അവരുടെ വളർത്തല്, മരണം വരെയുള്ള ജീവിതം, അതിലെ സുഖദുഃഖങ്ങള്, വെല്ലുവിളികള് ഇതെല്ലാം ഒരു തീരുമാനത്തിന്റെ തുടർച്ചയാണ്. അതുപോലെ സമർപ്പിത ജീവിതത്തിലും അതിന്റെ വെല്ലുവിളികള് ആ സമർപ്പണം എടുക്കുന്നതിന്റെ പേരിലാണ്. അതുപോലെ മനുഷ്യന്റെ ജീവിതത്തില് ഓരോ തീരുമാനങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള തുടർച്ചയുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ജീവിതാന്തസ്സിന്റെ കടമകള് അതിന് ഗുണമായിട്ട് സമ്മതം നൽകിക്കൊണ്ട് അതിന്റെ കടമകളെല്ലാം നിർവഹിക്കാൻ നമുക്ക് ബാധ്യതയും കടമയുണ്ട്. ഒരു കുടുംബം സ്നേഹത്തിന് കൂട്ടായ്മ നിലനിർത്താൻ, മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ, അവരുടെ എല്ലാവർക്കുള്ള നന്മയെ കരുതി പ്രവർത്തിക്കാൻ, അങ്ങനെയുള്ളവരാണ് ഭൂരിഭാഗം ആളുകൾ. അതെല്ലാം ഈ ജീവിതത്തിന്റെ തുടർച്ചയാണ്. അതുപോലെ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം നമ്മുടെ പേരിൽ കടന്നു വരികയാണ്. അതുകൊണ്ട് നമ്മുടെ മംഗളവാർത്തയെപ്പറ്റി അനുസ്മരിക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ ജീവിതാന്തസ്സിന്റെ കടമകൾ എങ്ങനെ നിർവഹിക്കുന്നുണ്ട്, ഇത് സന്തോഷത്തോടുകൂടി ചെയ്യുമ്പോൾ, യാഗബുദ്ധിയോടുകൂടി ചെയ്യുമ്പോൾ നമ്മൾ അനുഗ്രഹീതരാകും. ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും